കച്ചേരികൾ പോലെ തന്നെ വിജി ഒരുപാട് സിനിമാ പാട്ടുകളെല്ലാം കേട്ട് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം വിജിക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ വിജിക്ക് മനസ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമാ പാട്ട്, അത് മലയാളത്തിലായാലും ഇപ്പോൾ ചെന്നൈയിൽ ഉണ്ടായിരുന്നപ്പോൾ 5 വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയാം. പക്ഷെ എന്നാലും ഇങ്ങനെ പഴയ പാട്ടുകൾ, പഴയ മലയാളം തമിഴ് ഗാനങ്ങളൊക്കെ ഒരുപാട് കേൾക്കുമായിരുന്നു. ശരി, അതിലപ്പം വിജിക്കൊരു ഇഷ്ടമുള്ളൊരു പാട്ട് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം എടുത്ത് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. പക്ഷെ എന്നാലും വിജിയുടെ ശബ്ദത്തിൽ കേൾക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, വിജിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് ഏതെങ്കിലും ഒന്ന് നമുക്ക് വേണ്ടി പാടിത്തരാമോ? തീർച്ചയായിട്ടും. ചിത്ര ചേച്ചി പാടിയ ഞാനൊരു സിന്ധു, അതിലാണ് തുടങ്ങിയത്. ആഹാ, ശരി. 1.5 വയസ്സിൽ തുടങ്ങിയത്. അതാണ് ആദ്യം പാടിയിട്ടുള്ള പാട്ട്. 1.5 വയസ്സിലോ? 1.5 വയസ്സിലൊന്നും സാധാരണ കുട്ടികളൊന്നും മര്യാദയ്ക്ക് വർത്താനം വരെ പറഞ്ഞു തുടങ്ങാത്ത പ്രായം. അപ്പോഴേക്കും വിജി പാടാൻ തുടങ്ങിയില്ലേ? അടിപൊളി അടിപൊളി. എന്തായാലും ഞാനൊരു സിന്ധ് എന്നുള്ള പാട്ട് ചിത്ര ചേച്ചി അറിയില്ലട്ടാ. ഓ ശരി, 4 വരെയെങ്കിൽ 4 വരെ കേക്കാലോ. ഇനിയിപ്പോ എന്താ, நானொரு சிந்து காவடி சிந்து, நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை. நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை. ഈ പാട്ട് അറിയാലോ വിജിക്ക്? നമ്മുടെ ചിത്ര ചേച്ചിക്ക് സിന്ധു ഭൈരവിയിലെ പാട്ടുകൾക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയത്, ആദ്യത്തെ നാഷണൽ അവാർഡ് കിട്ടിയത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇതിലൊരു ആർക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ ഒരു പാട്ട് ചേച്ചി പാടി വെച്ചിട്ടുണ്ട്, പാടറിയ പഠിപ്പറിയ എന്നുള്ള പാട്ട്. അതൊക്കെ ഞങ്ങളൊക്കെ പിന്നെയും സ്റ്റേജിൽ പാടുന്നത് എത്രയോ കേട്ട് വീണ്ടും റീവൈൻഡ് ചെയ്ത് പോസ് ചെയ്ത് പഠിച്ച് പാടുന്ന ചിത്ര ചേച്ചി അന്നത് അപ്പോൾ അവിടെ ഇരുന്ന് പഠിച്ച് ലൈവ് ടേക്ക് എടുത്തിട്ടുള്ള പാട്ടാണല്ലേ? ശരിക്കും ഇപ്പോഴത്തെ പാട്ടുകാർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? പാട്ടെല്ലാം എല്ലാവരും മ്യൂസിഷ്യൻസ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒറ്റ ടേക്കിൽ, അത് ഒന്ന് തെറ്റിപ്പോയാൽ ഒന്നേ എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കൂട്ടല്ലല്ലോ. അതെ, ഇപ്പൊ എത്ര വേണമെങ്കിലും നമുക്ക് സാവധാനം കട്ട് ചെയ്തൊക്കെ എടുക്കാം. അന്ന് പറ്റില്ലല്ലോ ശരിക്കും. പക്ഷെ നമുക്കൊന്ന് ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ? അതേപോലെ ഇതിപ്പോ നല്ല രാജാസാറിന്റെ നല്ലൊരു തമിഴ് പാട്ട് പാടി വിജി. അതേപോലെ മലയാളത്തിൽ എത്ര പാട്ടുകളാണുള്ളത് അല്ലേ? നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന പാട്ടുകൾ. വിജിക്കൊരു പഴയ മ്യൂസിക് സംഗീത സംവിധായകരിൽ വിജിക്ക് എപ്പോഴും കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു സംഗീത സംവിധായകന്റെ പാട്ടുകൾ ആരെങ്കിലും ഉണ്ടാവോ? എപ്പോഴും ദക്ഷിണാമൂർത്തി സ്വാമികൾ മുതൽ എല്ലാവരും ഇഷ്ടം. എല്ലാവരും അല്ലെ? എല്ലാവരുടെയും പാട്ടുകൾ മലയാളത്തിന്റെ മുത്തുകളാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടുകളല്ലേ? എല്ലാം ഒരിക്കലും മരണമില്ലാത്ത എത്രയോ പാട്ടുകൾ, ഒരിക്കലും നിലയ്ക്കാത്ത പാട്ട്. അതെ. ഇപ്പൊ സ്വാമികളുടെ, ദക്ഷിണാമൂർത്തി സ്വാമികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വിജിക്ക് അല്ലെ ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് സ്വാമിയുടെ അനുഗ്രഹം നേരിട്ട് വാങ്ങിക്കാനായിട്ട്. അതിനെ പറ്റി ഒന്ന് പറയാമോ? ആദ്യം വൈക്കത്തമ്പലത്തിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. വൈക്കമാണല്ലോ സ്വാമിയുടെ നാട്. അതെ, അപ്പൊ അവിടെ വെച്ച് തന്നെ പരിചയപ്പെട്ടു. അത് ഭാഗ്യമായി. അപ്പൊ ഞാൻ ഹൃദയ സരസിലെന്നുള്ള ഗാനം ഗായത്രി വീണ ഞാൻ ഇൻസ്ട്രുമെന്റിൽ വായിച്ചപ്പോ അപ്പൊ അതിലെ വായിച്ചത്, അപ്പോഴാണ് അനുഗ്രഹം കിട്ടിയത്. അത് ശരി. എന്ത് പറഞ്ഞു സ്വാമി? എന്ത് പറഞ്ഞു? ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്ന് പറഞ്ഞു സ്വാമി. അതും കാട്ടിലെ പാഴുമ്പളം തലവലപ്പുറം ഉപയോഗിച്ചു. പിന്നെ എറണാകുളത്ത് സ്വപ്നങ്ങൾ വായിച്ചപ്പോഴും. അത് ശരി. സ്വാമിയുടെ ഒക്കെ അനുഗ്രഹമാണ് ശരിക്കും വിജി ഇന്ന് നിലയിലെത്തിയത് അല്ലേ? ശരിക്കും തീർച്ചയായിട്ടും. വിജയ് അത് അത്രയും കിടലിനായിട്ട് വായിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളെല്ലാരും കേട്ടിട്ടുള്ളതാണല്ലോ വിജയ് വായിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് ആ ഒരു ഓർമ്മയിലേക്ക് പോവാനായിട്ട് ഒരു പഴയൊരു മലയാളം ഗാനം, സ്വാമികളുടെ പാട്ടാണോ പാടാൻ ഇഷ്ടപ്പെടുന്നത്? ഏതാ വിജിക്ക് ഇപ്പൊ പാടാൻ തോന്നുന്നത്? ആരുടെ പാട്ടാണ്? പഴയൊരു മലയാള ഗാനം ഏതെങ്കിലും?
പോകെ അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടെൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹൃദയത്തിൻ തന്തിയിൽ ആരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, ഹൃദയത്തിൻ തന്തിയിൽ ആരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, ഇലകളിൽ ജലഗണം ഏറ്റു